തമിഴ് സിനിമാ വ്യവസായത്തിൽ നിലനിൽക്കുന്ന മയക്കുമരുന്ന് സംസ്കാരത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഗായിക സുചിത്ര കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കമൽഹാസൻ, ധനുഷ്, തൃഷ കൃഷ്ണൻ, ആൻഡ്രിയോ ജെറമിയ, ഐശ്വര്യ രജനീകാന്ത്, ചിത്രയുടെ മുൻ ഭർത്താവ് കൂടിയായ കാർത്തികുമാർ തുടങ്ങിയ കോളിവുഡ് താരങ്ങളെക്കുറിച്ചും ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ ഗായിക സുചിത്ര നടത്തിയിരുന്നു. ഇപ്പോഴിതാ സംവിധായകൻ മണിരത്നത്തെ പറ്റിയും ഭാര്യയും നടിയുമായ സുഹാസിനിയെ പറ്റിയും നടൻ വിശാൽ, ഗായകൻ വിജയ് യേശുദാസിന്റെ മുൻ ഭാര്യ ദർശനയെ പറ്റിയും ഒക്കെ വീണ്ടും ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് സുചിത്ര. സിറ്റി ഫോക്സ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുചിത്ര. നടനും മുൻ ഭർത്താവുമായിരുന്ന കാർത്തികുമാർ കാരണമാണ് ധനുഷിനെ പോലെയുള്ള താരങ്ങളുടെ പാർട്ടികളിൽ തനിക്ക് പങ്കെടുക്കേണ്ടി വന്നിട്ടുള്ളതെന്നും അവയിൽ പലതിൽ പങ്കെടുത്തപ്പോഴും മോശം അനുഭവമാണ് തനിക്ക് ഉണ്ടായിട്ടുള്ളതെന്നും സുചിത്ര പറയുന്നു. മുൻ ഭർത്താവായിരുന്ന കാർത്തികുമാറിന്റെ ആദ്യത്തെ ഗേൾഫ്രണ്ട് ആലപ്പാട് ജ്വല്ലേഴ്സ് ഓണറിന്റെ മകൾ റോസ് ആലപ്പാട്ടാണ്. മണിരത്നമാണ് അവർ കണ്ടുമുട്ടുവാൻ കാരണവും അവരെ ഡേറ്റിംഗിന് അയച്ചതും. മണിരത്നന്റെ ഭാര്യ സുഹാസിനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ നിരവധി ചെയ്യാറുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തുന്നു. മണിരത്നത്തിന്റെ ഓഫീസിൽ വരെ പാർട്ടി നടക്കാറുണ്ട്. പൊന്നിയൻ സെൽവൻ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷന്റെ സ്റ്റേജ് കണ്ടാൽ തന്നെ നോർമൽ ആളുകളെയും കൊക്കെയിൻ ഉപയോഗിക്കുന്നവർ ആരാണെന്നും കൃത്യമായി കണ്ടുപിടിക്കുവാൻ സാധിക്കുമെന്നും പ്രൈവറ്റ് ജോക്ക് പോലും സ്റ്റേജിൽ പറയുന്നവരാണ് അവരെന്നും സുചിത്ര പറയുന്നുണ്ട്. മണിരത്നത്തിന്റെ കണ്ണ് സ്റ്റേജിലാണെങ്കിലും മൈൻഡ് വേറെ എവിടെയാണെന്ന് വ്യക്തമാണ് അവരുടെ ആ വീഡിയോയിൽ. ഞാൻ ഇന്റർവ്യൂ കൊടുത്തതിന്റെ പേരിൽ ധനുഷോ തൃഷയോ പ്രതികരിച്ചാലോ ട്വീറ്റ് ഇട്ടാലോ എനിക്കൊന്നുമില്ല എന്നും സുചിത്ര പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം 200% സത്യമായ കാര്യങ്ങളാണ്. അവർ നടത്തുന്ന പാർട്ടികളിൽ അറബിക് ഗേൾസും ചെക്കോസ്ലോവാക്യൻ ഫിഗറും ഒക്കെ ഉണ്ടാകും. വിശാൽ ഇവരെയെല്ലാം കൂട്ടിക്കൊണ്ടുവരും. അടുത്തിടെ ഒരു കോൾ ഗേളിനെയും കൊണ്ട് വിശാൽ ഓടുന്നൊരു വീഡിയോ പുറത്തു വന്നിരുന്നല്ലോ. ഇതൊക്കെ കൊണ്ടാണ് വിശാൽ മകൾ വരലക്ഷ്മി വിവാഹം ചെയ്യുന്നത് നടൻ ശരത് കുമാർ എതിർത്തത് എന്നും ഇക്കാര്യങ്ങളെല്ലാം ശരത് കുമാറിന് അറിയാമെന്നും സുചിത്ര പറയുന്നുണ്ട്. നടിയും ഗായികയുമായ ആന്റിയുടെ കബോർഡിൽ 200 ഡയമണ്ട് നെക്ലസുകളുണ്ട്. എവിടെ നിന്ന് വന്നതാണ് അതൊക്കെയെന്നും ചോദ്യരൂപേണ സുചിത്ര പറയുന്നുണ്ട്. വെറുതെ ഒരു റെയ്ഡ് നടത്തി നോക്കൂ ആന്റിയുടെ വീട്ടിൽ, ഇതെല്ലാം കാണാൻ കഴിയും. ഇതെല്ലാം അവർ തന്നെ അവർക്കിടയിൽ ഷോ ഓഫ് നടത്തി കാണിക്കാറുണ്ട്. ഫോട്ടോ എടുത്തയക്കാറുണ്ട്. എനിക്ക് വന്നു നിനക്ക് വന്നോ എന്ന് ചോദിക്കും. അവരുടെ ഗ്യാങ്ങിൽ ഇതെല്ലാം നടക്കാറുണ്ട്. സിനിമാ മേഖലയിൽ മുന്നേറുവാൻ വേണ്ടിയാണ് ഞാൻ കാർത്തികുമാറിനെ വിവാഹം ചെയ്തത് എന്നാണ് അവരുടെ ധാരണ. പക്ഷേ എൻ്റെത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെന്നും സുചിത്ര പറയുന്നു. കാർത്തികുമാർ വഴിയാണ് ധനുഷ്, ആൻഡ്രിയ എന്നിവരെല്ലാം എനിക്ക് പരിചയം. ബ്രാൻഡഡ് വസ്തുക്കൾ ഉപയോഗിക്കാത്തതിന്റെ പേരിൽ ആൻഡ്രിയ എന്നെ പരിഹസിച്ചിട്ടുണ്ട്. ആൻഡ്രിയ അടക്കമുള്ളവരുടെ ട്രൂത്ത് ഓർ ഡെയർ ഗെയിം കാരണം ഒരിക്കലും എനിക്ക് നടി ദിവ്യാസ്പന്ദനയെ ലിപ് കിസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സ്പിന്നിംഗ് ബോട്ടിൽ ഗെയിം കളിച്ചപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. അതിനുശേഷം അവരുടെ പാർട്ടികളിൽ ഞാൻ പോകാറില്ല. ഏറ്റവും ഡേർട്ടി ഗെയിമുകൾ ഓർഗനൈസ് ചെയ്യുന്നത് ദർശന വിജയ് യേശുദാസാണെന്നും സുചിത്ര പറയുന്നുണ്ട്. കുറച്ച് പാർട്ടികളിൽ മാത്രമേ ഇത്രയും നാളിനുള്ളിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളൂ. മിക്ക പാർട്ടികളിൽ നിന്നും അതിവേഗത്തിൽ ഞാൻ തിരിച്ചു വരാറുണ്ട്. എത്ര ശ്രമിച്ചാലും എൻ്റെ പാർട്ടി പിക്ചേഴ്സ് ഒന്നും ആർക്കും കണ്ടെത്തുവാൻ കഴിയില്ല. കാരണം ഞാൻ അത്തരം പാർട്ടികളിൽ വിരളമായി മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. ഒരു ചിത്രം ചിലപ്പോൾ കണ്ടെത്തുവാൻ കഴിയും. അത് ഞാനും തലയും, അതായത് നടൻ അജിത്തും ഒരുമിച്ചുള്ള ഒരു ചിത്രമായിരിക്കും. എന്നാൽ പക്ഷേ അതൊരു വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാർട്ടിയായിരുന്നു. അന്ന് ഞങ്ങൾ അന്താക്ഷരി കളിക്കുകയാണ് ചെയ്തത്. ആ പാർട്ടിയിൽ മദ്യം മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂവെന്നും അന്ന് നന്നായി മദ്യപിച്ച് നടൻ അജിത്ത് ഒരുപാട് കരഞ്ഞുവെന്നും ഗായത്രി രഘുറാമൊക്കെ പങ്കെടുത്തൊരു പാർട്ടിയായിരുന്നു അതെന്നും സുചിത്ര പറയുകയാണ്. അതേസമയം 2016 തമിഴ് സിനിമയിൽ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായിരുന്നു സുജി ലീക്സ്. ഗായിക സുചിത്രയുടെ ട്വിറ്റർ പേജിലൂടെ തമിഴിലെ പ്രമുഖ താരങ്ങളായ ധനുഷ്, നടിമാരായ തൃഷ കൃഷ്ണൻ, ആൻഡ്രിയ ജെറമിയ, ഗായകനും സംഗീത സംവിധായകനുമായ അനിരുദ്ധ് രവിചന്ദർ എന്നിവരുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നതാണ് വിവാദങ്ങൾക്കൊക്കെ കാരണമായത്. ധനുഷും തന്റെ മുൻ ഭർത്താവായിരുന്ന കാർത്തികുമാറും അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരും കുറച്ച് കൂട്ടുകാരും ചേർന്ന് നടത്തിയ ഒരു പ്രാങ്കാണ് പിന്നീട് സുജി ലീക്സ് ആയി മാറിയതെന്നും സുചിത്ര പറയുന്നുണ്ട്. ഈ ഒരു സംഭവത്തിന് ശേഷം കാർത്തികുമാറുമായി സുചിത്ര പിരിഞ്ഞു. വിവാദ കുരുക്കിൽപ്പെട്ടതോടെ സുചിത്രയ്ക്ക് സിനിമകളിൽ അവസരങ്ങളും കുറഞ്ഞു വന്നു. ശേഷം ഏതാനും വർഷങ്ങളായി മാധ്യമങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയായിരുന്നു സുചിത്ര. പിന്നീട് കമൽഹാസൻ അവതാരകനായിട്ടെത്തുന്ന ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷമാണ് സുചിത്ര വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. എന്നാൽ ഇപ്പോൾ കോളിവുഡ് താരങ്ങൾക്കെതിരെ വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയതോടെ ഗായിക സുചിത്ര വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നു. സുചിത്രയുടെ വെളിപ്പെടുത്തലുകൾക്കൊക്കെ പിന്നാലെ ഗായിക കടുത്ത മാനസിക സമ്മർദ്ദത്തിനും വിഷാദത്തിനും അടിമയാണെന്ന് മുൻ ഭർത്താവ് കാർത്തികുമാർ വ്യക്തമാക്കിയിരുന്നു. അസുഖത്തെ തുടർന്നാണ് സുചിത്ര താരങ്ങൾക്കെതിരെ വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയതെന്നും ഭർത്താവ് വെളിപ്പെടുത്തി. എന്നാൽ പക്ഷേ അതൊന്നും സത്യമല്ല എന്ന് സുചിത്രയും വാദിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ബി4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.